Season 2. തിരികൾക്ക് പ്രകാശം പകർന്നു നൽകുന്നതുകൊണ്ട് ഒരു മെഴുകുതിരിയുടെ ആയുസ് കുറയുന്നേയില്ല. അതുപോലെ തന്നെയാണ് സന്തോഷവും. അത് ഷെയർ ചെയ്യും തോറും സന്തോഷത്തിന്റെ മധുരം കൂടിക്കൊണ്ട് വരത്തേയുള്ളൂ. കോമഡി സ്റ്റാർസിന്റെ ഈ ഒരു വേദിയിലും ആയിരം മുഖങ്ങളിൽ പ്രകാശം നിറയ്ക്കാനാണ് ഞങ്ങളുടെ ഈ ഒരു കംപ്ലീറ്റ് ടീം ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാഴ്ചകളുമായിട്ട് ഈ ഒരു അധ്യായം ഇവിടെ ഇതാ ആരംഭിക്കുന്നു. വെൽക്കം ടു അനദർ ഇംപെക്കബിൾ എപ്പിസോഡ് ഓഫ് കോമഡി സ്റ്റാർസ് സീസൺ 2. സെലിബ്രിറ്റി ഗസ്റ്റ് ആയി ഇന്നിവിടെ എത്തുന്നത് നൃത്ത ചുവടുകളുടെ പുതിയ ലയമാണ് വേറിട്ട താളമാണ്. ലേഡീസ് ആൻഡ് ജെന്റ്മൻ, പ്ലീസ് വെൽക്കം ദ വെരി ടാലന്റഡ് കോറിയോഗ്രാഫർ നീരവ് ബവ്ലജ. के साथ स्वागत कीजिए नृत्य निर्देशक नीरव बवलेजे का. थैंक यू सर, थैंक यू सो मच. എല്ലാവർക്കും നമസ്കാരം. സുഖാണോ? ഞാൻ 3 വർഷം ആയിനാറ കേരളത്തിലാണ്. പക്ഷേ ഏഷ്യത്തിൽ വളരെ ഡിഫിക്കൽട്ട് ലാംഗ്വേജ് മലയാളം. എനിക്ക് നാക്കിൽ വളരെ കഷ്ട. കറക്റ്റ്? ഞാൻ ട്രൈ ചെയ്യാം കുറച്ച് കുറച്ച് മലയാളം ഞാൻ സംസാരിക്കും. പക്ഷേ എന്റെ പ്രൊനൗൺസിയേഷൻസ് വളരെ കോമഡിയാണ്. പക്ഷെ ഇത് രസമുണ്ട്, ഞങ്ങൾക്ക് കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. നീരവ് റിമിയും കൂടെ ഇന്ന് അടുത്തടുത്ത് നിൽക്കുമ്പോ കോസ്റ്റ്യൂം same pitch. Yeah, same pitch. I think we should perform. Yes, please. Oru performance. I want to dance with you. Done. Can we have the music? Yes, please. Mere ishaare pe tab din din nacha jo Twitter pe trend ho gaya. Hey, nasik ke dhol pe dhan dhan nacha to sabka di end ho gaya. दिखा तू तुझे मेरा वाला डांस, यह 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 मेरा वाला डांस तो नाचू. यह मेरा वाला डांस तो नाचू. ओह माय गॉड, सुपर सुपर. ചില ആൾക്കാരുടെ കൂടെ പാടുമ്പോ ഡാൻസ് ചെയ്യുമ്പോ നിൽക്കുമ്പോ നമുക്കൊരു എനർജി ഫീൽ ചെയ്യല്ലേ? ഇത് ഭയങ്കര എനർജി കേട്ടോ. കളിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് നമുക്കിങ്ങനെ. ഇറ്റ്സ് നോട്ട് മൈ എനർജി, ഐ തിങ്ക് ഇറ്റ്സ് ദ ഫ്ലോർ. ദ കോമഡി സ്റ്റാർ ഷോ ഹാസ് ദാറ്റ് മച്ച് എനർജി ദാറ്റ് വിച്ച്വർ പേഴ്സൺ കംസ് ഹിയർ ഫീൽസ് ലൈക് ഡാൻസിംഗ്, സിംഗിംഗ് ആൻഡ് ലോട്ട്സ് ഓഫ് ലാഫ്റ്റർ. താങ്ക്സ് ആൻഡ് കൂഡോസ് ടു ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസ് ഫോർ ഇൻവൈറ്റിംഗ് മീ ഹിയർ. യു നോ, ഇഫ് യു ആർ ഫീലിംഗ് ലിറ്റിൽ സാഡ്, ഇഫ് യു ആർ നോട്ട് ഫീലിംഗ് റൈറ്റ്, ദ ബെസ്റ്റ് മെഡിസിൻ ഇസ് ടു ലാഫ്. And what, where, why you have, when you have comedy stars, why to look for other channels and all? Just switch on to Asianet, watch comedy stars and just enjoy yourself. Yes. ee reality show mai ettum bandhamulla choreographer aanu Neerav. Devarulla floor il finalist aayittu winner aayittu ee prekshakarude muluvan pinduna sms lude okke needi eduthu winner aaya aalaanu Neerav. ഒരു സുപ്രഭാതത്തിൽ ഇതേപോലെ ഡാൻസർ ആയതല്ല, കൊറിയോഗ്രാഫർ ആയതല്ല. ഹി ഹാസ് പുട്ട് ഇൻ ലോട്ട് ഓഫ് എഫേർട്സ്. അതിനാണ് നമ്മൾ കൈയടി കൊടുക്കേണ്ടത്.
Thank you so much. Nirav, I think you are the most demanded bachelor Facebook page. Like, so girls are following you. They are giving you updates. They are giving you likes and comments. Okay, I think you are a minimum picture. 1 million, one. You are a figure. Like, likes are getting. So, in the penguin, like, when that is a very happy sir, at the end. I want to thank Ella Arkham, Ende Rhythm, Naranya, Nanni. Thank you for accepting me. Okay? Born up in Bombay, Ende Janam Sthalam Gujarat. Pakshe, Ende second home ana Kerala. Okay? And I have a really soft corner. And again, once again, thank you so much for accepting me and giving me so much of love. Thank you. Thank you, Nirav. Very good. Namaskaram, enna peru Binu Bikamal aanu. Nirav. Are you Bengali? Yeah. Sure. Okay. Looks like I am Bengali, but I am a pure Malayali. Rasagolla khobe. Kemon ache cha. Yeah. Khub bhalo. Puli aanu. Pinne njan Hindi enikku athra vashamilla. Hindi athra vashamilla. Karena eppozhum enikku 7 mark koodal kittittilla Hindi ku. English better. 10 mark kore vaangichittundu. Appo kuttikale idaanu njan paranja aalu sradhichona kando ithri naal evare devam ibude oru shiji master undayirunnu 7 varsham kondu kalikkuna idakke thanneyanu ippozhum ibude padipikkunnathu adhe adu idu pinne idu idu enneyanu appo adu nadakkumbo ende producer Baiju Mela sir avare nodu ayyo onnum parayanum pattilla shiji master kaaranam pulliye kandal oru alpam ഒരു ക്രൂരനാക്കളൊക്കെ തോന്നുമെങ്കിലും മാടപ്രാവിന്റെ ഹൃദയമാണ് പുള്ളിക്ക് കരയും നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ സ്റ്റെപ്പ് വേണ്ടോ കിടിക്കുക എന്തെങ്കിലും ഒന്ന് ഒന്ന് ഉണ്ടോ പഠിച്ചോളൂ ഓക്കെ സന്തോഷമായി ഒപ്പിക്കോളൂ കുട്ടികളെ ആ കുട്ടികളുടെ മുഖത്ത് ഇന്നാണ് ഒരു ചിരി വിരിഞ്ഞത് സത്യം ഞാൻ പുറത്തേക്കുമ്പോൾ ഈ ഷിജി മാസ്റ്റർ അവിടെ നിന്നോട് പറയുന്ന കേട്ടു ഒരു നീരവ് ബോംബെയിൽ നിന്ന് നമ്മളെ പഠിപ്പിക്കാൻ ഞാൻ കാണിക്കുന്ന ഒരു സ്റ്റെപ്പും കാണിക്കും അറിയാമോ അറിയാം ഷിജി മാസ്റ്ററെ മാത്രം വിളിക്കുന്ന ഷിജി മാസ്റ്റർ ഷിജി മാസ്റ്ററെ മാസ്റ്റർ പറഞ്ഞു നീരവ് വന്നാൽ ഞാനൊരു സ്റ്റെപ്പ് ഇട്ടാൽ അവൻ ചെയ്യുമെന്നൊക്കെ ചോദിച്ചു അവൻ അവനെന്ന് അല്ല ഞാൻ ശരിയാണ് ഞാനൊരു സ്റ്റെപ്പ് ഇട്ടാൽ പുള്ളി ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം പിന്നെ പിന്നെ ഷിജി മാസ്റ്റർ ചെയ്യാൻ പോണ ഒരു 108 വിളിച്ചിട്ടേ ഷിജി മാസ്റ്റർ Okay. One and two sure. and three. Four. And five. Mela kalai good. Edukanam. Ready? One, two, three, four. Ah, good. Ready? Great. This was the step he taught me 8 years back. Oh, good. Great. Neeravine kurichu endanu parayanulla Shiji Master ku? Oh, great. Kaiyana aichu pulli varu ennu arinjappo thanneyanu. Valare happy aayirunnu. Njangal ellavarum full team. Okay. Thank you so much. Ibide ethom nannayittu choreography nadathikondirikkunna ee master kaliyaakikonde 108 vilikkendi varu ennokke paranja oru aalundu. Ayalaanu enikku kaanundu. Evide? Evide aala? Aala inge vilikke. Sare, ibide. Ede avade nikkunnu. എന്താ വിചാരിച്ചത് ഇവര് രണ്ടുപേരും തമ്മിൽ അടുപ്പിക്കാന്നോ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ഉള്ള രണ്ട് ബ്രില്യന്റ് കോറിയോഗ്രാഫേഴ്സ് ആണ് രണ്ടുപേരും അപ്പൊ ഒരാളെ കൊച്ചാക്കി പറഞ്ഞാൽ നീരവ് ഹാപ്പി ആവുന്ന് വിചാരിച്ചോ രണ്ടുപേരും കേട്ടോ രാജി സാർ
ഇവർ തമ്മിൽ ഒരു പ്രണയം ഒന്ന് കൊറിയോഗ്രാഫി നന്നായിരിക്കും ഓഡിയൻസ് ഇഷ്ടപ്പെടും ചേട്ടാ ഫസ്റ്റ് യു ഷോ വാട്ട് ഈസ് റൊമാന്റിക് ഡാൻസ് ഫോർ യു യെസ് പ്രേമം വാട്ട് പ്രേമം പ്രണയം വാട്ട് പ്രണയം ചേട്ടാ ലവ് യു കളിക്കുന്ന അങ്ങോട്ട് ഇങ്ങോട്ട് യാ Can we have the music? You show me and I'll do it. Oh, sorry. Can we have the track again, please? I'll show you. आँखों में तेरी अजब सी अदाएं हैं നിങ്ങൾ ഗുരു നല്ലതാണ് നിങ്ങൾ അടിപൊളിയാണ് സൂപ്പറാണ് അതെനിക്കറിയാം ഒരു കലാകാരനെ കുറിച്ച് വേറൊരു കലാകാരനോട് മോശമായ രീതിയിൽ സംസാരിച്ച അത് ശരിയായില്ല അത് തെറ്റാണ് അതിനകത്ത് ഒരു ചെറിയ പണിഷ്മെന്റ് പുഴു കളിച്ചിട്ട് പോയാൽ മതി മിനു ഏതായാലും കാശ് കൊടുത്താണ് 108 വെയിറ്റ് ചെയ്യുന്നുണ്ട് And Nirav, next is going to be a welcome number and we are going to dedicate this song Come Dance to you. Thank you, sir. Thank you so much. देखो देखो है शाम बड़े दीवाने धीरे धीरे बन जाए न कोई कहानी देखो देखो ऐ शाम बड़े दीवाने धीरे धीरे बन जाए न कोई कहानी दिल भर है दिल कश है दिलदार नजारे हैं आज जमीन पर वो तेरे कितने सितारे आज लो होश न है दानम हम है दिल है और जानम बस दीवानगी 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 है कोई रहस्यम ना रह कर ए इंसान लगी किस पर बस दीवानगी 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 है All hot girls put your hands up and say ഓഡിയൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് ആര്യനാട് അക്ഷര സ്പെഷ്യൽ ട്യൂഷൻ സെന്ററിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് സ്വാഗതം മലയാളത്തിലെ ഏറ്റവും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കോറിയോഗ്രാഫർ നീരവ് ബബലേഷിക്ക് പണി കൊടുക്കാം ഉറപ്പിച്ചിട്ടാണ് ബിനു വേദിയിലെത്തിയത് പിന്നെ കാണുന്നത് അദ്ദേഹം ആംബുലൻസിൽ ഇവിടെ നിന്ന് പായുന്നതാണ് അങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നും ഈ വേദിയിൽ സംഭവിക്കാറ് ഇനി ഒരു ബാങ്ക് റോബറിയുടെ മോക്ക് ഡ്രില്ലുമായിട്ട് ടീം പോപ്പി വേദിയിലെത്താൻ പോകുന്നു കാഴ്ചകളൊന്നും തന്നെ മിസ് ചെയ്തേക്കരുത് വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക് സഹകരണ ബാങ്ക് ആണല്ലേ ടോക്കൺ നമ്പർ 3 ടൈമിംഗ് ഒക്കെ മാറുന്നുണ്ട് സാറിന്റെ വായിൽ നിന്ന് ചോര വരുന്നുണ്ട് അയ്യോ ഇപ്പൊ എന്റെ വായിൽ നിന്ന് ആരെങ്കിലും എന്റെ പാസ്ബുക്ക് ഒന്ന് പുതുക്കിട്ടോ ഒന്നാം സമ്മാനം കെൻ കൺസ്ട്രക്ഷൻസ് നൽകുന്ന 25 ലക്ഷം രൂപ
ഓൺ സ്റ്റേജ് ഓഫീസ് റൗണ്ടിലെ പെർഫോമൻസിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യാം. കോമഡി സ്റ്റാർസിൽ എന്നും ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടുകൾ സമ്മാനിച്ചിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം ടീം പോപ്പി. നിങ്ങളിപ്പോ വിചാരിക്കും ബാങ്കിനകത്ത് എന്താ ക്യാമറ ഡാൻസ്. എന്നാ സത്യം അതല്ല കേട്ടോ. ഈ ബാങ്കിന് ലോൺ എടുത്തവരോട് ഇവിടുത്തെ മാനേജർ കാശ് തിരിച്ചു ചോദിക്കാൻ ചെല്ലുമ്പോ ഇവിടുത്തെ നാട്ടുകാര് ബാങ്കിന്റെ മുമ്പിൽ വന്ന് നിന്ന് കാണിക്കുന്ന കോപ്രയങ്ങളാണ് നിങ്ങൾ ഇപ്പൊ കണ്ടത്. ആ ഞാനിത് എത്ര വർഷമായി കാണാൻ തുടങ്ങിയിട്ട്. ദൈവമേ, ഈ ബാങ്ക് ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് തൊഴിലുറപ്പിന് പോകുന്നതായിരുന്നു. അതാവുമ്പോ നാട്ടുകാരുടെ കൊതിന്നോണ പറയുകയും ചെയ്യാം. വൈകുന്നേരം ആകുമ്പോ 290 രൂപയും കിട്ടും. ആ ഞാനിത് ആരോടാ പറയുന്നത്. അയ്യോ, ഇനി ഫയൽ എടുത്തു വെച്ചില്ല എന്ന് പറഞ്ഞ എല്ലാവരും കൂടെ വന്ന് എന്റെ നെഞ്ചത്ത് കുതിരയേറണ്ട. അതെങ്ങ് എടുത്തു വെച്ചേക്കാം. എനിക്കൊരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റുമോ? ഇതെ കറണ്ട് അക്കൗണ്ട്. ഞാൻ എന്റെ സേവിംഗ് അക്കൗണ്ട് ആക്കാനുള്ള ശ്രമത്തില്ല. സാറേ, ഒരു കൈ ഒന്നും സഹായിക്കും സാറേ. ഒരു കൈയല്ലേ. ഓക്കെ. പ്രണയ തീരത്തെ പൂന്തിരകളിൽ സാറേ, സാറ് പണ്ട് സഹകരണ ബാങ്കിന്റെ മാനേജരായിരുന്നല്ലേ. അല്ല ബാബാ, അത് പിന്നെ തന്നോട് എത്ര മണിക്കാണോ ഇവിടെ രാവിലെ ജോലിക്ക് വരാൻ പറഞ്ഞിരിക്കുന്നത്? അത് പിന്നെ 9 മണിക്ക് വന്നിട്ട് തൂത്ത് തുടച്ച് നിക്കാൻ പറഞ്ഞു. തൂത്ത് തുടച്ച് നിക്കാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ തൂത്ത് തുടച്ച് കിടക്കാൻ പറഞ്ഞു. അത് പിന്നെ സാറേ. ഏത് പിന്നെ സാറേ? എടോ, നാട്ടുകാരെ കൊണ്ട് അതും പറയിപ്പിക്കാതെ നിങ്ങൾ തമ്മിൽ പ്രണയമാണെങ്കിൽ അങ്ങ് കല്യാണം കഴിച്ചുകൂടെ? സമ്മതിക്കത്തില്ല സാറേ. ആര് സമ്മതിക്കില്ലെന്ന്? വീട്ടുകാർ സമ്മതിക്കത്തില്ല. എടോ, ഇപ്പോഴത്തെ കാലത്ത് പ്രണയം എന്ന് പറഞ്ഞാൽ വീട്ടുകാർ സമ്മതിക്കില്ലെന്നു? ആരാ സമ്മതിക്കാത്തത്? എന്റെ ഭാര്യ, അവളെ ഭർത്താവും. അത് ശരി. അപ്പൊ സ്വന്തമായിട്ട് അക്കൗണ്ട് ഉണ്ടായിട്ടും പിന്നെ എന്തിനാടാ നീ വേറെ അക്കൗണ്ട് തുറക്കാൻ പോകുന്നത്? ഓ, അക്കൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല സാറേ. ട്രാൻസാക്ഷൻ നടക്കാറില്ല. എന്നോടാണോ ചോദിക്കുന്നത്? എടോ, സെക്യൂരിറ്റി. ആയിക്കോട്ടെ, മര്യാദക്കല്ലെങ്കിൽ നിന്റെ അക്കൗണ്ടും ക്ലോസ് ചെയ്ത് നിന്റെ ATM കുത്തിയൊടിച്ചു വിടും. മനസ്സിലായോ? തന്നോടും കൂടിയാ. എന്റെ സാറേ, എനിക്ക് ഇയാളായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാൻ പിന്നെ കണ്ടതോ? അത് പിന്നെ ഞാൻ ഫയൽ എടുത്തോണ്ട് തിരിഞ്ഞപ്പോ ഇയാളായിട്ട് അറിയാതെ ഒന്ന് മുട്ടി. ഉദാഹരണത്തിന്, ഞാൻ എന്റെ ഇപ്പൊ സാറുമായിട്ട് ഇങ്ങനെ ഒന്ന് മുട്ടി. സാറിന് വല്ലതും തോന്നിയോ? ഒരു ഗ്ലാസ് വെള്ളം തരുമോ? ഒരു ഗ്ലാസ് മതിയോ സാർ? കുടിച്ചിട്ട് പറയാം. സാറിനി വെള്ളം കുടിക്കാൻ കിടക്കുന്നതേ ഉള്ളു. മനസ്സിലായില്ല? ഉദാഹരണത്തിന്, ഒരാള് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങി എന്നിട്ട് പൈസ പിൻവലിക്കാനുള്ള സമയമായപ്പോ ആ പാസ്ബുക്ക് ഒരു എരണകെട്ട എലി വന്ന് കരണ്ട. സാറാണെങ്കിൽ എന്ത് ചെയ്യും? ഞാനാണ് തല്ലിക്കൊല്ലു. ഞാനത് ചെയ്യുന്നില്ലെന്നേ ഉള്ളു. പാസ്ബുക്കും എലിയുമായിട്ട് എന്താ ബന്ധം? ആ, ഒരു കണക്ഷൻ കിട്ടുന്നില്ല. അല്ല, സമയം എത്ര ആയിട്ട് നമ്മുടെ ഐശ്വര്യയെ കണ്ടില്ലല്ലോ. അയ്യോ, ഐശ്വര്യയെ കാണാഞ്ഞിട്ട് അഭിഷേക വെച്ചിനങ്ങ് മുട്ടി നിൽക്കുവാണല്ലേ. ഇന്നലെ 5000 രൂപയുടെ ഒരു സാരി അവര് വാങ്ങിയിട്ടുണ്ട്. ഇന്ന് അത് കൊടുത്ത് നാട്ടുകാരെ മുഴുവനും കാണിച്ച് ആടിയൊലഞ്ഞ് ഒരു 10 പത്തരയാകുമ്പോ ഐശ്വര്യന്ന് പ്രതീക്ഷ മതി. ചുമ്മാതല്ല, ഞാൻ കാറ് കൊണ്ട് അടുത്ത് ചവിട്ടിയിട്ട് കേറുന്നോന്ന് ചോദിച്ചപ്പോ വരുന്നില്ല എന്ന് പറഞ്ഞു. അത് അതുകൊണ്ടൊന്നും അല്ല, പിന്നെ സാറിന്റെ സ്വഭാവം അവർക്ക് നന്നായിട്ട് അറിയാം.
ലഡു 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 എന്തിനാ ഈ ലഡു? ഇന്നലെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നു, ഞാൻ പെട്ടു, അതിനാ ഈ ലഡു. ഭർത്താവല്ലേ വന്നത്, അല്ലാതെ മിസൈലൊന്നും അല്ലല്ലോ. മായ എന്തിനാ ഇന്ന് താമസിച്ചത് അതെനിക്കറിയണം. അത് പിന്നെ സാറേ, ഞാൻ ഇന്നലെ 5000 രൂപ കൊടുത്തൊരു സാരി വാങ്ങിച്ചു. അതിന് അത് ഉടുത്തുകൊണ്ട് ബസ്സിലും കാറിലും ഒക്കെ കയറി വന്ന ആരെങ്കിലും കാണുമോ? ഇല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞാൻ വാങ്ങിയ പുതിയ സാരിയല്ലേ, എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതി ഞാൻ ആ ടൗണിൽ നിന്നൊരു സെൽഫി എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടു. 56 ലൈക്കും 6 കമന്റ്സും കിട്ടി സാറേ. ആണോ? എന്റെ പൊന്നു മായ മാഡം, മായ മാഡത്തിന് ഈ സാരി ഉടുത്ത് കാണുമ്പോ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പറയടാ പറയടാ, എന്താടാ കണ്ടോ, ഇവ മാത്രമേ സത്യസന്ധമായിട്ട് പറയത്തുള്ളൂ. ഈ ലഡു മുഴുവൻ നീ എടുത്തോ. പറയടാ, ഈ സാരിയിൽ കാണുമ്പോ നിനക്ക് എന്താ തോന്നുന്നേ? മാഡത്തിന് ഈ സാരി ഉടുത്ത് കാണുമ്പോ കാണുമ്പോ തമിഴ്നാട്ടിൽ നിന്ന് വാഴക്കൊല കയറ്റി വരുന്ന പാണ്ടിലോറി പോലെ എനിക്ക് തോന്നുന്നത്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? എത്ര ടാർപ്പായിട്ട് മൂടിയാലും അതിന്റെ ഇലയും തണ്ടും ഒക്കെ വെളിയിൽ തന്നെ കാണും. കഞ്ഞി വെള്ളം പോലും കിട്ടില്ലെന്ന് പുള്ളിക്ക് അറിയാം. ഞാൻ എന്തായാലും ഈ സാരി ഇന്ന് ഉടുത്തോണ്ട് എന്നെ ഇരിക്കും. നാളെ നോക്കിക്കോ, നിങ്ങൾ ഞെട്ടും. അതന്നെ മാഡം, നാളെ മാഡം ഇവിടെ പടക്കം പൊട്ടിക്കൂ. അയ്യോ, നാളെ പൊട്ടിച്ചാ മതിയായിരുന്നു, ഇപ്പഴേ വേണ്ടായിരുന്നു. മാഡം, യെസ്. ത്തിലാണോ കർക്കിടകത്തിലാണോ ചിങ്ങത്തിലാണോ എന്നറിയില്ല, ഞാനിവിടെ ഒരു അക്കൗണ്ട് തുടങ്ങിയായിരുന്നു. തന്റെ അക്കൗണ്ടാണോ? അതെ. എന്നാ കരിമ്പൂരാടത്തിലായിരിക്കും തുടങ്ങിയത്. തനിക്കിപ്പോ എന്താ വേണ്ടത്? എനിക്കൊരു ചായ ഒരു പരിപ്പോട്. എന്താ? അല്ല, എനിക്ക് പാസ്ബുക്ക് ഒന്ന് പതിക്കണം. ഫ്രണ്ടി പറയൂ. ഹലോ ഹലോ, എടാ മണിയാ, എടാ മണിയാ, ഇത് ഞാനാണ്. എടാ, നിനക്ക് എന്റെ പാസ്ബുക്ക് ഒന്ന് പുതുക്കി തരാൻ പറ്റുമോ? എന്റെ ഫ്രണ്ടിനോട്? മാഡം അല്ലേ പറഞ്ഞു ഫ്രണ്ടിന്റെ അടുത്ത് പോയി പറയാൻ. എടോ, ഫ്രണ്ടിൽ ചെന്ന് പറയാനാ പറഞ്ഞത്? ഓ, അങ്ങനെ തെളിച്ചു പറയണ്ടേ? ആരെങ്കിലും എന്റെ പാസ്ബുക്ക് ഒന്ന് പുതുക്കി തരുവോ? തരാവോ? തന്നൂടെ. താനെന്തിനാണ് ഈ കിടന്ന് വിളിച്ചു പോകുന്നത്? ആയിരിക്കുന്ന ചേച്ചി പറഞ്ഞു ഫ്രണ്ടി പോയി പറയാ. ഫ്രണ്ടി പോയി പറയാന്ന് പറഞ്ഞ അവിടെ അല്ല, ഇവിടെ ഇങ്ങോട്ട് വാ. എന്താ എനിക്ക് വേണ്ടത്? എന്റെ പാസ്ബുക്ക് പതിക്കണം, എനിക്ക് പൈസ ഇടണം. പാസ്ബുക്ക് പതിക്കണം, പൈസ ഇടണം, അത്രേ ഉള്ളൂ? അത്രേ ഉള്ളൂ. ചെല്ലാൻ ചെല്ല, വന്നപ്പോഴേ ഞാൻ വോട്ട് ചെയ്ത് വെച്ചതാ. ചെന്നാ വല്ലോ നടക്കണം, എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ. ചെല്ലട്ടെ. ഇങ്ങോട്ട്. അങ്ങോട്ട്. എടോ, ചെല്ലാണെന്ന് പറഞ്ഞ അങ്ങോട്ട് ചെല്ലാനല്ല, പിന്നെ പൈസ ഇടാനുള്ള ഫോമിന്റെ പേരാണ് ചെല്ലാൻ. എന്നാ ആദ്യം ഇത് കൊണ്ട് പൂരിപ്പിച്ചിട്ട് വാ. ഹലോ, ഒരു സംശയം. എന്താ? ഇത് ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ പൂരിക്കേണ്ടത്? പൂരിക്കേണ്ടത്? എടോ, പൂരിപ്പിക്കേണ്ടത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ, തനിക്ക് ഇഷ്ടമുള്ള ഭാഷയിൽ പൂരിപ്പിക്കാം. ഏ, അത് ശരിയാവില്ല. അതെന്താ, തനിക്ക് ഇംഗ്ലീഷും മലയാളം ഒന്നും അറിയത്തില്ലേ? എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല. ഹിന്ദിയാ? ഏ, ഹിന്ദി ഒട്ടും അറിയില്ല. പിന്നെ തനിക്ക് എന്തറിയാം? എനിക്ക് എഴുത്തമ്മാനെ അറിയത്തില്ല, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് ഇതാര് പൂരിക്കും. മിക്കവാറും നിന്നെ ഞാൻ പൂരിക്കും. ഏ മായ, ഈ കേസ് ഒന്ന് ഡീൽ ചെയ്ത്. ആ നമ്പര് പറ. എന്റെ വീടിന്റെ അവിടെ റേഞ്ച് ഇല്ല. ചേച്ചി തന്നാ മതി നമ്പർ, ഞാൻ രാത്രി വിളിച്ചോളാം. സാറേ, ഇത് ഒരെണ്ണം ഇളകിയ കേസാ, സാറേ തന്നെ കൈകാര്യം ചെയ്യും. ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3, കൗണ്ടർ നമ്പർ 3, ടോക്കൺ നമ്പർ 5. ഹൈ, ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3, ടോക്കൺ നമ്പർ 3, കൗണ്ടർ നമ്പർ 5. ഹൈ, ടോക്കൺ നമ്പർ 3, കൗണ്ടർ നമ്പർ 5, കൗണ്ടർ നമ്പർ 3. നല്ല രസമുണ്ടെന്ന് സാറ് വേണേ കളിച്ചോ. സാറേ, മാനേജർ വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. നമസ്തേ. നമസ്തേ. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. നമസ്തേ. നമസ്തേ. ഗുണസ്തേ. ഗുണസ്തേ. മലയാളവും ഇംഗ്ലീഷും കൂടെ കൂട്ടിയിടിക്കാ സാറേ. ഓ, ഇതാരത്? ഓ, രാവിലെ ഒരു വള്ളിക്കെട്ടോട്ട് വന്ന കേസാണ് സാറേ. ആയാലും വിളിക്കേ. കസ്റ്റമേഴ്സിന് അങ്ങനെ ഒന്നും വിളിക്കരുത്, അല്പം മര്യാദയൊക്കെ ആവാം. സാർ, ഇന്ന് വരൂ സാർ. സാറാ? ഞാനാ? എന്നെയാണ്? എന്താ സാർ പ്രശ്നം? എന്റെ പാസ്ബുക്ക് ഒന്ന് പതിക്കണം. അക്കൗണ്ടിന്റെ പേര് പറയൂ സാർ. ഇക്ലി സുരേന്ദ്രൻ. ഇക്ലി സുരേന്ദ്രൻ? ആ, എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടാ. ഫേക്കാ. എന്റെ സാറേ, സാറിന്റെ ഇവിടുത്തെ അക്കൗണ്ടിലെ പേര് പറയാൻ. സുരേന്ദ്രൻ. സാറിന് ഇപ്പൊ എന്താ വേണ്ടത്? എന്റെ പാസ്ബുക്ക് പതിക്കണം, എനിക്ക് കുറച്ച് പൈസ ഇടണം. ആ, അക്കൗണ്ടിൽ ഇടാനുള്ള പൈസ എടുത്തോളൂ. ഇന്ന പൈസ. എന്താ സാറേ ഇത്? ഈ കീറിയ പൈസയൊക്കെയാണ് അക്കൗണ്ടിൽ ഇടുന്നത്, ഇതൊന്നും അക്കൗണ്ടിൽ ഇടാൻ പറ്റില്ല. ഏ മിസ്റ്റർ, എന്റെ അക്കൗണ്ടിൽ കീറിയതും പൊട്ടിയതും ചളുക്കിയതും ഒക്കെ ഞാൻ ഇടും, അതെന്റെ സൗകര്യം. എന്റെ സാറേ, ഇത് പറ്റില്ല. എന്റെ അക്കൗണ്ടിലല്ലേ ഇടാൻ വന്നത്, അല്ലാതെ നിന്റെ അക്കൗണ്ടിലല്ലോ ഇടാൻ വന്നത്. എന്നോട് വെളിയിൽ പോയിരിക്കാൻ പറഞ്ഞു, ഇവിടെ വെറുതെ നിൽക്കുകയാണെങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് വെളിയിൽ പോയിരിക്കാം. സാങ്ഷൻ ആയ ലോണിന്റെ ഫയൽ ഒക്കെ എടുക്കൂ.
എക്സ്ക്യൂസ് മീ. എന്താ സർ? നിങ്ങൾ ആരാ? ഞാൻ ക്ലർക്കാണ് സർ. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഈ ബാങ്കിന്റെ ബ്രാഞ്ച് മാനേജർ എവിടെ? വിളിക്കൂ. ഗുഡ് മോർണിംഗ് സർ. എന്താ സർ പ്രശ്നം? ഈ ബാങ്കിന് ഒരു ഉത്തരവാദിത്വം ഉണ്ടോ? പഞ്ച്വാലിറ്റി ഉണ്ടോ? അല്ല സർ, എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് ഡീൽ ചെയ്യാം. നിങ്ങളുടെ ഒരു എടിഎമ്മിൽ നിന്നും എനിക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ സാറേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ സാറേ. നിങ്ങളുടെ ബ്രാഞ്ചിന്റെ കീഴിൽ എത്ര എടിഎമ്മുകൾ ഉണ്ട്? ബ്രാഞ്ചിന്റെ കീഴിലല്ല സാർ, റോഡിന്റെ സൈഡിലാണ് സാർ എടിഎം. ഹേ മിസ്റ്റർ, നിങ്ങൾ തമാശ പറയാ. സോറി സാർ, 44 എടിഎം കാണാം സാർ. ഈ 44 എടിഎമ്മുകളിൽ കയറി ഇറങ്ങിയിട്ടാണ് ഞാൻ വരുന്നത്. ഒരൊറ്റ എടിഎമ്മിൽ നിന്ന് പോലും എന്റെ കാശ് എനിക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല. സോറി സാർ, ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്തെങ്കിലും ചെറിയ ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും സാർ. സാറിന്റെ അക്കൗണ്ട് നെയിം? ത്രിവിക്രമഷേണായി. എന്തോന്ന്? ത്രിവിക്രമഷേണായി. സാറിന്റെ അഡ്രസ്? 10 ആനയെ കിട്ടിയ തറവാട്, കൊട്ടാരക്കര പിഒ. ഓക്കെ സാർ. സാറിന്റെ അക്കൗണ്ട് നമ്പർ? 10 100 43 70. ത്രിവിക്രമഷേണായി. യെസ്. 10 ആനയെ കിട്ടിയ തറവാട്. അതെ, കറക്റ്റ്. എന്തായിരുന്നു കംപ്ലൈന്റ്? എടിഎമ്മിൽ നിന്ന് കാശ് വരുന്നില്ല. എടാ, അക്കൗണ്ടിൽ 14 കുണുമയം വെച്ചോണ്ട് എടിഎമ്മിൽ പോയി കിടന്ന് കുത്തിപ്പറിച്ച അതിനകത്ത് എങ്ങനെയാടാ 10 ആനയെ കിട്ടിയ തറവാട്ടിലെ പട്ടി പൈസ വരുന്നത്? അയ്യോ, അപ്പൊ ഗ്യാസിന്റെ സബ്സിഡി വന്നില്ലേ? സബ്സിഡി അല്ലടാ, നിനക്ക് 5-6 ഇടിയുടെ കുറവാ. ഇറങ്ങണ വെളിയില്. ബാ ബാ ബാ, ഇവിടെ വന്നിരി. നമ്മളിപ്പോ 2 പേരായി. നമസ്കാരം സാർ. നമസ്കാരം സാറേ, എനിക്കൊരു ലോണ് വേണമായിരുന്നു. എങ്ങനെ? ഒരു ലോൺ വേണമായിരുന്നു. ഇതാണ് എല്ലാവരുടെയും കുഴപ്പം, ഇത് നിങ്ങളുടെ അറിവില്ലായ്മ. ഇങ്ങനെ വെറുതെ ഒന്ന് ലോൺ അങ്ങ് കിട്ടത്തില്ല. ഈ ലോൺ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈട് കാണിക്കേണ്ടി വരും. ഓ, ഉദാഹരണത്തിന് നമുക്ക് വീട് വെക്കാനാണ് ലോണെങ്കിൽ അതിനാവശ്യമായ സ്ഥലം ഉള്ളതായിട്ട് കാണിക്കണം. ആണാ? ഇനി നമുക്ക് ബിസിനസ്സിനാണ് ലോണെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള കട ഉള്ളതായിട്ട് കാണിക്കണം. ഓ, ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിനാണോ ലോൺ എടുക്കുന്നത് അതിനാവശ്യമുള്ള സാധനം നമ്മൾ കാണിച്ചിരിക്കണം. സാറേ, ഒരു മിനിറ്റ് ഒന്ന് വരുമോ സാറേ? പിന്നെന്താ? എന്താ സാറേ? അല്ല, പുള്ളിക്ക് കക്കൂസിനാണ് ലോണെന്ന് തോന്നുന്നു. അത് സാറിനെങ്ങനെ മനസ്സിലായി? അല്ല, ഈട് കാണിച്ചു. ആ പേര് എന്താ പറഞ്ഞേ? ഓമനക്കുട്ടൻ. ആ മിസ്റ്റർ ഓമനക്കുട്ടൻ ടൈൽസ് ഇട്ട കക്കൂസ് പ്രതീക്ഷിക്കണ്ട കേട്ടോ. ആ എന്താ സാറേ? അത് നമ്മൾ ഈട് കാണിക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റി പോലിരിക്കും നമുക്ക് അനുവദിക്കുന്ന ലോണിന്റെ എമൗണ്ട്. ഓക്കെ സാർ, താങ്ക് യു. എനിക്കിപ്പോ പൈസ കിട്ടണം. പൈസ ഇടാനാണ്ട് ഇവിടെ സിഡിഎംഎ മെഷീൻ ഉണ്ട്. എനിക്ക് പൈസ എടുക്കുകയും ചെയ്യണം. ഇടോ, അതിന് എടിഎം ഉണ്ടെന്ന്. എന്റെ പാസ്ബുക്ക് പതിക്കണമല്ലോ. ആ പാസ്ബുക്ക് പതിക്കണതിന് വരെ ഇവിടെ മെഷീൻ ഉണ്ട്. അല്ലെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? നിങ്ങൾക്ക് ഇവിടെ എന്നാ പണി? കംപ്ലീറ്റ് പണി ഇവിടെ നിന്ന് ചെയ്യുന്നത് മെഷീനും ശമ്പളം മേടിക്കുന്നത് നിങ്ങളും. സത്യത്തിൽ ശമ്പളം കൊടുക്കേണ്ടത് ആർക്കാണെന്ന് അറിയാവാ? ആർക്കാ? ഈ മെഷീൻ. എന്റെ സാറേ, അങ്ങനെ ഒന്ന് പറഞ്ഞു വിട്. തനിക്കിപ്പോ ഇവിടെ പോകുന്നതിന് എന്താ വേണ്ടത്? എനിക്ക് ലോൺ വേണം. ഞാൻ മാനേജരെ കണ്ടിട്ടേ പോകത്തുള്ളൂ. സാറേ, സാറ് വന്ന് തന്നെ ഇത് ഡീൽ ചെയ്യാം. സാറേ, രാവിലെ മനുഷ്യനെ കിടത്ത. എന്താടോ, ഒന്നാമത് ഇവിടെ 100 കൂട്ടം ടെൻഷനും കാര്യങ്ങളൊക്കെ. തനിക്ക് എന്താ വേണ്ടത്? ലോൺ വേണം. പ്രമാണമൊക്കെ ഉണ്ടോ? ഉണ്ട്. ആധാരം, മുന്നാധാരം, പിന്നാധാരം, പോക്കുവരവുണ്ടോ? ഉണ്ടായിരുന്നു. നാട്ടുകാർ തെങ്ങ കെട്ടിട്ട് അടിച്ചപ്പോ നിർത്തി. എന്തോന്നു? അതേ വിലാസിന്റെ വീട്ടിലുള്ള പോക്കുവരവേ. ഓ, എവിടുന്നടാ ഈ മരണങ്ങള്? രാവിലെ മുതൽ ഓരോ മരണം വന്നേക്കും. ഹലോ, അതെ. ആ, എനിക്കറിയാം, എനിക്കറിയാം. അതിപ്പോ എല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മുടെ ബാങ്കിൽ ആദ്യമാണെന്ന് മാത്രം. എടാ, എന്തായാലും നീ പറഞ്ഞത് നന്നായി കേട്ടോ. ശരി ശരി, ഞാൻ നോക്കിക്കോളാം. ആ, ഓക്കെ ഓക്കെ. എന്താ സാറേ, ആരാ വിളിച്ചത്? അതെ, എന്റെ ഒരു സുഹൃത്ത് ഹെഡ് ഓഫീസിലുണ്ട്, അവൻ വിളിച്ചതാ. എന്താ സാറേ വിഷയം? എന്താ? അല്ല, ഈ പറയാൻ പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് ഒരു ബാങ്ക് മാനേജർ കീഴുദ്യോഗസ്ഥരോട് പറയാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ ഞാൻ നിങ്ങളെ എങ്ങനെയാണോ കാണുന്നത്. അതെന്താ സ്പെഷ്യൽ? അല്ല, അത് വിട, അധികം തൂങ്ങാം. ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ ഈ മോക്ക് ഡ്രിൽ നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മോക്ക് ഡ്രില്ല, അതെന്താ? പറഞ്ഞു തരാം. ചില അടിയന്തര ഘട്ടങ്ങൾ നേരിടാൻ സർക്കാർ ചില പരിപാടികൾ സംഘടിപ്പിക്കും. ഉദാഹരണത്തിന്, ഒരിടത്ത് തീ പിടിച്ചാൽ പെട്ടെന്ന് എന്ത് ചെയ്യും? ഒരു കലാപമുണ്ടായി ആളുകൾ ആശുപത്രിയിൽ എത്തിയാൽ ആശുപത്രി ജീവനക്കാർ എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു മാതൃകയാണ് ഈ മോക്ക് ഡ്രിൽ. അല്ല സാറേ, അതിപ്പോ ഈ നമ്മളത് പറയേണ്ട കാര്യമുണ്ട്. ഉണ്ട്. നമ്മുടെ ബാങ്കിലും അതുപോലൊരു മോക്ക് ഡ്രിൽ നടത്താൻ നമ്മുടെ ഹെഡ് ഓഫീസിൽ നിന്ന് തീരുമാനിച്ചിരിക്കുക. ആണോ? യഥാർത്ഥത്തിൽ ഇത് ഞാൻ നിങ്ങളോട് പറയാൻ പാടില്ലാത്തതാ. പക്ഷേ നമ്മളങ്ങനെ പറയാതിരുന്നാലേ നിങ്ങൾ ചിലപ്പോ പെട്ടെന്ന് പേടിച്ചു പോകും. അത് ശരിയാ. സർ, ഇവിടെ എന്താ സർ ചെയ്യാൻ പോകുന്നത്? ആ, കുറെ പേര് നമ്മളെ ബാങ്ക് കൊള്ളയടിക്കാൻ വന്നാൽ നമ്മൾ അത് എങ്ങനെ പ്രതിരോധിക്കും എന്നാണ് അവർ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അല്ല സാറേ, അപ്പൊ ഈ അവർ വരുമ്പോ അടിയും ബഹളവും ഒക്കെ ഉണ്ടാവത്തില്ലേ? എടാ, ഒക്കെ ഡമ്മി അല്ലേടോ. ഡമ്മിയാണോ? നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് നിന്ന് കൊടുത്താ മതി. ഓക്കെ സാർ, അവര് വരട്ടെ, നമുക്ക് പൊളിക്കാം. പിന്നൊരു കാര്യം, ബെസ്റ്റ് പെർഫോമർക്ക് 10,000 രൂപ സമ്മാനമുണ്ട്. അങ്ങനെയെങ്കിൽ അത് മായ തന്നെ മേടിക്കും. അതെന്താണോ? അഡ്ജസ്റ്റ് ചെയ്യാൻ മായ പണ്ടേ മേടിക്കുക.
സാറേ, അവരെപ്പോ വരും? അവരേത് സമയവും ഇവിടെ എത്താം. അതുകൊണ്ട് എല്ലാരും സീറ്റ് പോയിരിക്കും. പിന്നൊരു കാര്യം, ഇത് നമ്മക്കറിയാമെന്ന കാര്യം വരുന്നവരറിയാൻ പാടില്ല. നമ്മുടെ ബ്രാഞ്ചിന്റെ പേര് നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണം. എല്ലാരും ആക്റ്റീവ് ആവും, ആക്റ്റീവ് ആവും. സാറേ ആക്റ്റീവ് ആവാൻ വരട്ടെ, ലഞ്ച് ബ്രേക്കിന്റെ സമയമായി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ലഞ്ച് കഴിച്ചിട്ട് ആക്റ്റീവ് ആവാം. സാറേ ഇന്ന് എന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്ന ദിവസമല്ലേ, അതുകൊണ്ട് ഇന്നത്തെ ലഞ്ച് എന്റെ വക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുറത്തുപോയി ലഞ്ച് കഴിക്കാം. അപ്പൊ ബാഗിന്റെ കാര്യം ആര് നോക്കും? അതിനല്ലേ നമ്മുടെ സെക്യൂരിറ്റി ഉള്ളത്. ആ അത് കറക്റ്റ്. എന്നാ വാ, സമയം കളയണ്ട. അല്ല എല്ലാരും കൂടെ അണിഞ്ഞൊരുങ്ങി എവിടെ പോണ്? ലഞ്ച് കഴിക്കാൻ. എന്നാ ഞാനും വരട്ടെ. എന്തോ നിന്ന് ലഞ്ച് കഴിക്കാൻ അവിടെ തന്നെ പോയി രീടാ. ഞാൻ ഒരു ബീഡി വലിച്ചിട്ട് ഇപ്പൊ വരാം. ഇയാൾ ഒന്നാ ഒമ്പതാ വലി, അവസാനം അതീ കുറച്ച് വലിച്ചാ മതിയല്ലോ. എന്തോ ഒന്ന് ശ്വാസം. ഹലോ ഹലോ, ക്യാമറ ബാങ്ക്? യെസ് മാനേജർ. മാനേജർ പ്ലീസ്. ഞാനോ? ഹലോ, ഇത് ഹെഡ് ഓഫീസിൽ നിന്നാണ്. ദ ഓപ്പറേഷൻ ഈസ് ക്യാൻസൽഡ്. അയ്യോ, എപ്പോ? മോക് ഡ്രിൽ ഇനിയില്ല. അയ്യോ കഷ്ടം. ഞാൻ ഒന്നുകൂടി ക്ലിയർ ചെയ്യാം, മോക് ഡ്രിൽ ഇനി ഉണ്ടായിരിക്കുന്നല്ല. സോ കണ്ടിന്യൂ യുവർ വർക്ക് ആസ് യൂഷ്വൽ. അയ്യോ ലൂസ് മോഷൻ വന്നാണ് തോന്നുന്നു തീർന്നത്. അതെ, എപ്പോ എടുക്കും? അയ്യോ വെക്കല്ലേ, വെച്ചി. ഇവിടുത്തെ മാനേജറുടെ ഡ്രില്ല് മാഷേ ഇനി ഇല്ലെന്ന്. അയ്യോ ലൂസ് മോഷൻ വന്നാ മരിച്ചതെന്ന്. നല്ല മനുഷ്യനായിരുന്നു, ഞാൻ ഇന്നലെ കൂടെ കണ്ടതാ സാറിന്. ഓപ്പറേഷൻ ക്യാൻസൽ ആയതുകൊണ്ടാ മരിച്ചതെന്നാ പറഞ്ഞത്. ഓപ്പറേഷൻ കൃത്യസമയത്ത് നടന്നിരുന്നെങ്കിൽ പുള്ളി കുറച്ചാളോട് ജീവിച്ചിരുന്നേ. ഷോ, ഇത്രയൊക്കെ ഉള്ളു മനുഷ്യന്റെ കാര്യം? അടക്കം എത്ര മണിക്കാന്ന് അറിയാൻ വയ്യല്ലോ. ആ അത് ചോദിച്ചപ്പോ അവര് വെച്ചു കളഞ്ഞു. സാറിന് പോകാൻ പോയിട്ട് വരാം. എങ്ങനെ പോകടോ, മോക് ഡ്രില്ല് നടക്കാൻ പോവല്ലേ. മോക് ഡ്രില്ല് നടക്കുമ്പോ ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ അത് മതി ഹെഡ് ഓഫീസിൽ നിന്ന് തെറി വിളിക്കാൻ. ഒരു കാര്യം ചെയ്യാം, മോക് ഡ്രില്ല് കഴിയട്ടെ, എന്നിട്ടാവാ സാറിന്റെ അടക്കത്തിന് പോക്ക്. ഓക്കെ. ഈ ബാങ്ക് ഇപ്പൊ മുതൽ ഞങ്ങളുടെ നിയന്ത്രണത്തിലാണ്. അയ്യോ അയ്യോ, ഞങ്ങളുടെ ബാങ്കിൽ കള്ളം കയറിയേ, നമ്മുടെ ബാങ്കിൽ കള്ളം കയറിയേ. സാറേ മോക് ഡ്രില്ല് തുടങ്ങി, അടിച്ചു പൊളിച്ചോ. ഞങ്ങളുടെ ബാങ്കിൽ കള്ളം കയറി. ചാവാൻ നിന്നാലും അവളെ ഫോണിനൊരു മാറ്റമില്ല. 10,000 ഞാൻ മേടിക്കും സാറേ. ഒരൊറ്റ എണ്ണം ശബ്ദിച്ചു പോരുത്, അവരെ മൊബൈൽ ഫോണല്ലേ മേടിക്കണം. കിടന്ന് ബഹളം വയ്ക്കാതെ, ഇത് ഒരാള് കളക്ട് ചെയ്ത് മേടിയത്. കഴുത്തിൽ അങ്ങട തോക്ക് വെക്കുന്നത് കിഴങ്ങ, തലയിൽ വയ്യടാ. സാറേ ഇവന്മാര് വെടി വെക്കുന്നു. അത് വെടിയൊന്നും അല്ലടാ, പിന്നെ ആറ്റി പൊട്ടിക്കുന്ന തോട്ട ആണാ. എന്നാ പോട്ടെ. ഇത്ര ദേഷ്യം എന്തിന്? എനിക്ക് കാര്യമൊക്കെ അറിയാം. എന്നാ ചാവി. ലോക്കറിന്റെ പാസ്വേർഡ് പറ. ഇല്ല, എന്റെ ജീവൻ പോയാലും ഞാൻ പറയില്ല. 28 34 42 പോയെടുത്തു. വെറുതെ ആക്ഷൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞിട്ട് അരിയൊക്കെ ഒറിജിനലായിട്ട് കിട്ടുന്നുണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നതാണ്. അതെ അതെ, നിങ്ങളുടെ ടൈമിംഗ് ഒക്കെ മാറുന്നുണ്ട്. സാറിന്റെ വായിൽ നിന്ന് ചോര വരുന്നുണ്ട്. അയ്യോ ഇപ്പൊ എന്റെ വായിൽ നിന്ന്. അയ്യോ സാർ, ഇതെന്താ ഇവർ ഇങ്ങനെയൊക്കെ തല്ലുന്നേ? 10,000 രൂപ വേണോ? അഭിനയിച്ചേ പറ്റൂ. അയ്യോ അല്ല, എനിക്ക് തല്ലിയിട്ടില്ല, ഒന്ന് എനിക്ക് കൂടി തന്നേര്. അയ്യോ അയ്യോ അയ്യോ, മതി മതി മതി, എല്ലാം ഊര്. ഏതാരി ഊരുന്നവള്? നിങ്ങൾക്ക് വേണ്ട സ്വർണങ്ങളല്ലേ, അതകത്ത് ലോക്കർ ഇരിപ്പുണ്ട്. എടി സാരി ഉടുക്കടി. നല്ലോണം കിട്ടുന്നുണ്ടല്ലോ. ഏതോ അതാണ് നമ്മുടെ ബാങ്കിന്റെ ഒരു സെറ്റപ്പ്, എല്ലാം നല്ല ഒറിജിനാലിറ്റി ആയിരിക്കും. നട്ടലിനൊരു പിടുത്തം. ഒറിജിനാലിറ്റി അതാണ് സാറേ. ഈ പണവും സ്വർണവും ഇവര് കൊണ്ടുപോകുമോ? കൊണ്ടുപോവാം, കൊണ്ടുപോവാതിരിക്കാം, അതല്ലേ ഈ മോക് ഡ്രിൽ എന്ന് പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതുവരെ ഒരുത്തരും അനങ്ങരുത്. പോലീസിനെ അറിയിക്കാനുള്ള പരിപാടി വല്ല ഉണ്ടെങ്കിൽ. ഓവർ ആക്ഷൻ അല്ലേ? മാതിയടാ അടങ്ങടാ. സാറേ വെറുതെ ആണെങ്കിലും ഞാൻ ഈ തോക്ക് ഇവർക്ക് നേരം ചൂണ്ടിക്കോട്ടെ. അതെന്തിന്? അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയ ഞാൻ എന്തോ ചെയ്തെന്ന് ഹെഡ് ഓഫീസിൽ ചോദിച്ചാ ഞാൻ എന്ത് മറുപടി പറയും? അത് ശരിയാ, ചുമ്മാ ചൂണ്ട്. നിങ്ങൾ പൊക്കോ പൊക്കോ പൊക്കോ.
സാറേ, അവർ സാധനങ്ങളെല്ലാം കൊണ്ടുപോകുന്നു. ഞാൻ കണ്ടടോ. പിന്നെന്താ ഷട്ടർ ഇടാത്ത? ഷട്ടർ ഇടണോന്നുണ്ട്, കൈ പൊങ്ങുന്നില്ല. അയ്യോ സാറേ, അവര് പോയി. പോട്ടെ, അപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയി സാധനങ്ങളൊക്കെ? അതൊക്കെ ഇപ്പൊ തിരിച്ചു കൊണ്ടുവരും. കൊണ്ടുവരല്ലേ പിന്നെ. അത് മതി. ഹലോ, എന്താ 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 പറ്റിയത്? ഒന്നും പറയണ്ട സാറേ, മോക്ക് ഡ്രില്ല് എന്ന് പറഞ്ഞ എന്നാ മോക്ക് ഡ്രില്ല്? ഒറിജിനൽ തോറ്റു. കണ്ടില്ലേ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നത്? പിന്നെ സാറല്ലേ ഫോണിൽ വിളിച്ച് പറഞ്ഞത് മോക്ക് ഡ്രില്ലിന്റെ കാര്യം? അവരിവിടെ വന്നിരുന്നു, ഉഗ്ര സംഭവമായിരുന്നു. പൈസ ആഭരണങ്ങൾ ഒരു ചാക്കി കെട്ടി കൊണ്ടുപോവുകയും ചെയ്തു. എടോ താൻ എന്താണോ ഈ പറയുന്നത്? എടോ മോക്ക് ഡ്രില്ല് നടത്താൻ ഹെഡ് ഓഫീസിൽ നിന്ന് പ്ലാൻ ചെയ്തു. അപ്പൊ തന്നെ ഞാൻ ഇൻഫോം ചെയ്തു എന്നുള്ളത് സത്യമാ. പിന്നീടുള്ള ചർച്ചയിൽ അത് ബാങ്കിനെ പ്രതികൂലമായി ബാധിക്കും എന്ന കാരണത്താൽ മോക്ക് ഡ്രില്ല് വേണ്ട എന്ന് ഹെഡ് ഓഫീസ് തീരുമാനിച്ചു. അത് പറയാൻ തന്നെ ഞാൻ എത്ര വട്ടം ഫോൺ വിളിച്ചോ. എടോ താൻ എന്താണോ ഫോൺ എടുക്കാഞ്ഞ്? ഫോണൊക്കെ മോക്ക് ഡ്രില്ലുകാരന്മാര് പിടിച്ചു പറിച്ചോണ്ട് പോയെന്ന്. എടോ പിന്നെയും താൻ ഈ മോക്ക് ഡ്രില്ലുകാരന്മാരെന്ന് പറഞ്ഞ എന്തിനാ? അപ്പൊ സാറേ ഇവിടെ വന്നത് തനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ഇല്ല. എടോ ഒറിജിനൽ കള്ളന്മാരായിരുന്നെന്ന്. എടോ താൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് എന്റെ പണി പോവെന്നുള്ള സംശയം കൊണ്ടാ ഞാൻ ഓടിപ്പറച്ച് ഇങ്ങോട്ട് വന്നത്. സാറിന്റെ പണി പോവുന്ന സംശയമല്ലേ ഉള്ളൂ? എന്റെ പണി പോയി സാറേ. അപ്പൊ ഞങ്ങളുടെ പണി പോവൂലേ? ഇല്ല. അതെന്താ? ഞാനല്ലേ ലീഡ് ചെയ്ത് കളിച്ചത്, നിങ്ങൾ സപ്പോർട്ടല്ലായിരുന്ന. എന്റെ പണി പോവും ഉറപ്പാ. സാറേ പണിയാകുമ്പോ വരും പോവും, അത് വിട്. നമ്മളെ സ്കൂളിൽ പഠിപ്പിച്ച അധ്യാപകർ, അവർ നമുക്ക് എപ്പോഴും വലുതാ. അതുകൊണ്ട് സാറിന്റെ ഡ്രില്ല് മാഷിന്റെ അടക്കത്തിന് പോകുന്നില്ലേ? കൈ പൊക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്റെ പെടലി നോക്കി ഒരെണ്ണം കൊണടാ. അയ്യോ അവനവൻ കുരുക്കുന്ന കുഴുക്ക് അരിച്ചെടുക്കുമ്പോൾ ഗുലുമാൽ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ ഇത് നമ്മൾ കാണുകയും ചെയ്തു. ഇങ്ങനെ ഒരു ഗതികേട് ലോകത്തുള്ള ഒരു ബാങ്ക് ജീവനക്കാർക്കും ഉണ്ടാകരുത് എന്ന വലിയൊരു പ്രാർത്ഥനയോടെ അത്രയും കെയർഫുള്ളായിട്ട് ജോലിയിൽ മുഴുകുന്ന എല്ലാ ബാങ്ക് ജീവനക്കാരെയും മനസ്സിൽ ഓർത്തുകൊണ്ട് എങ്ങും പോയേക്കരുത്. വിൽ ബി ബാക്ക് ആഫ്റ്റർ എ വെരി ഷോർട്ട് ബ്രേക്ക്. രണ്ടാം സമ്മാനം കരിക്കിനെ സിൽക്ക് വില്ലാജിയോ നൽകുന്ന 400,000 രൂപ. മൂന്നാം സമ്മാനം സ്വയംവര സിൽക്സ് ആറ്റിങ്ങൽ വർക്കല കൊട്ടാരക്കര നൽകുന്ന 200,000 രൂപ. ജ്യോതിഷേട്ടാ, നമ്മള് ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ അവതരിപ്പിക്കുമ്പോൾ അതില് കൈക്കൂലിക്കാരായിട്ടുള്ള പോലീസുകാരെ അവതരിപ്പിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു കോടതി അവതരിപ്പിക്കുമ്പോൾ അത്ര സീരിയസ് അല്ലാത്ത ഒരു ജഡ്ജിനെ അവതരിപ്പിക്കാറുണ്ട്. ഹോസ്പിറ്റലിൽ കൈക്കൂലി വാങ്ങുന്ന സിസ്റ്റർമാരെയും ഡോക്ടർമാരെയും അവതരിപ്പിക്കാറുണ്ട്. നമ്മൾ കോമഡിയുടെ രീതിയിലൂടെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇവരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആക്കി ഇവരുടെ വീക്ക്നെസ്സുകൾ പുറത്തു കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കും. അത് തന്നെയാണ് ഈ ബാങ്കിനെ കുറിച്ചുള്ള സ്കിറ്റിലും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഈ ഹ്യൂമറിന്റെ എലിമെന്റ് എന്ന് പറയുന്നത് മാനേജർ, ബാക്കിയുള്ള കസ്റ്റമേഴ്സ്, കസ്റ്റമേഴ്സിനെ നിങ്ങൾ കളിയാക്കിയിട്ടുണ്ട്. ഇതേപോലുള്ള കസ്റ്റമേഴ്സ്, ചിത്തനെ പോലുള്ള കസ്റ്റമേഴ്സ് വന്നാൽ ഏത് ബാങ്കുകാരും പെട്ടു. ബാങ്ക് എന്ന് പറയുന്നത് അല്പം ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടെ ഹ്യൂമർ കൊണ്ടുവരിക എന്ന് പറയുന്നത് അതിനേക്കാളും വിഷമമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്ന ഒരു രീതിയാണ്. അവിടെ ഒരു ബാങ്കിൽ ഇത്രയും ഹ്യൂമർ ജനറേറ്റ് ചെയ്തതിന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ബാങ്കിലെ ആദ്യം കാണിക്കുമ്പോ ഒരു ബോർഡ് വായിച്ചു, കാബറേ ബാങ്ക് എന്ന്. ഞാൻ വളരെ പ്രതീക്ഷിച്ചു കേട്ടാ. ഇങ്ങനെ ഒരു ടൈറ്റിൽ ഒരു ബാങ്ക് ഉണ്ടെങ്കിൽ അവിടെ നാളെ തന്നെ രാവിലെ പോയി ഒരു അക്കൗണ്ട് തുടങ്ങണം എന്ന് വിചാരിച്ചു. ഇപ്പൊ എന്റെ തുടക്കം തന്നെ തൂപ്പുകാരി തന്നെ, ചിലയിടത്ത് ഇങ്ങനെയുള്ള തൂപ്പുകാരുണ്ടാവും, കുറച്ച് ശൃംഗാരമൊക്കെ ആയിട്ട് അവിടെ തൂത്തുകൊണ്ട് നിൽക്കുന്നതും പിന്നെ ആ സെക്യൂരിറ്റി ഒന്ന് ഫയലൊക്കെ തട്ടി വരുമ്പം അത് എപ്പോഴും സിനിമയിലും നാടകത്തിലൊക്കെ വർക്കൗട്ട് ഒന്നും ഒരു സ്പർശനം കൊണ്ട് പെട്ടെന്ന് ആണൊരു തൂവും രോമാഞ്ചാക്കും വരുന്നില്ലേ. അപ്പം അവിടെ നിങ്ങളൊരു പാട്ടിട്ട് അത് അതൊന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കി. പൊതുവേ ഇറ്റ് വാസ് ഇൻട്രസ്റ്റിംഗ്. ഗുഡ് ലക്ക്. താങ്ക് യു സർ. ഓക്കെ റിമി, ടീം പോപ്പി വന്നല്ലോ, നമ്മൾ കൈയടി കൊടുക്കണ്ടേ? സിനിയുടെ കഥാപാത്രം സിനി വളരെ രസകരമാക്കി. പിന്നെ ലോണിനായിട്ട് വരുന്ന ചിത്തൻ ചേട്ടൻ വന്നതോടുകൂടി അവിടെ സംഭവം കൊഴുത്തു, നല്ല ഉഷാറായി. നമ്മൾ കേൾക്കുന്ന ഒരു ചെറിയ കാര്യം പോലും തമാശ കണ്ടുപിടിച്ച് അത് തമാശയായിട്ട് ചിന്തിച്ചെടുക്കാനുള്ള നിങ്ങളുടെ ഒരു കഴിവുണ്ടല്ലോ, അത് ശരിക്കും പറയാതിരിക്കാൻ പറ്റത്തില്ല. സൂപ്പർ, താങ്ക് യു. യെസ് നീരവ് സർ, വാട്ട് യു ഹാവ് ടു സേ? ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ വളരെ എൻജോയ് ചെയ്തു. ഓക്കെ, ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3. നീരവ്ജി, അതിന് നല്ലൊരു ഗംഭീര ഒരു സ്റ്റെപ്പ് ചുമ്മാ അവിടെ തന്നെ നിന്നുണ്ട്. ടോക്കൺ നമ്പർ 3, കൗണ്ടർ നമ്പർ 5, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ? ഓക്കേ, ഐ വാണ്ട് എവരിബഡി ടു ഡു വിത്ത് മീ. യാ, യെസ്. ടോക്കൺ നമ്പർ 5,
കൗണ്ടർ നമ്പർ 3, ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3, ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3, ടോക്കൺ നമ്പർ 5, കൗണ്ടർ നമ്പർ 3. I really enjoyed that. Superb. Good job, guys. All thank you. Thank you very much. Superb. ഇന്നത്തെ ടീം പോപ്പിയുടെ ഈ ഒരു ഓഫീസ് റൗണ്ടിലെ പെർഫോമൻസിന്റെ മാർക്സ് ആണ്. ഓക്കെ, റെഡി. രാജേഷ്ടാ 28 out of 30. Thank you, thank you, sir. ജ്യോതിഷേട്ടാ 38 out of 40. Thank you, sir. റിമി ടോമി രാജേട്ടൻ പറയണേ 28 out of 30. അത് സീരിയസ് ഗോബിയാ രാജേട്ടൻ. അല്ല, ജ്യോതിഷേട്ടൻ എങ്ങനെ പറയാ? അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫീസ് റൗണ്ടിലെ ഈ ഒരു ആക്ടിന് ദേ ആർ ഗെറ്റിംഗ് 94/100. അങ്ങനെ കോമഡി സ്റ്റാർ സീസൺ 2-ന്റെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ ഇതാ അവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ജയശേടാ നീറഫ് ജി ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ഒരു സൂപ്പർ എനർജി ഫ്ലോ ഉണ്ടായിരുന്നു നമുക്ക് എല്ലാവർക്കും. സോ അതേ നോട്ടിൽ തന്നെയാണ് ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡും ഒന്ന് എൻഡ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ഒരു ക്ലൈംഡ് കോറിയോഗ്രാഫർ ഈ വേദിയിലുള്ളപ്പോൾ സർ, നമുക്ക് വേണ്ടിയിട്ടൊരു ഫിനാലെ സോങ് ഒന്ന് കോറിയോഗ്രാഫ് ചെയ്യാൻ പറ്റുമോ സർ, പ്ലീസ്? ഡൺ. ഓക്കെ. ഒരുപാട് ചിരിച്ചു ചിരിച്ചു, ബട്ട് ഐ തിങ്ക് ഐ വോണ്ട് സ്റ്റേ ബാക്ക് ഫോർ ദ നെക്സ്റ്റ് എപ്പിസോഡ് ഓൾസോ. ബട്ട് ബിഫോർ വി ഗോ, I want each one of you, the audience sitting here and the audience watching at home, to dance with me. Are you guys ready? Ready! Okay, then let's go. करके इशारे हो लड़की हो लड़की हो लड़की आंख मारे आंख मारे हो लड़की आंख मारे आंख मारे हो लड़की आंख मारे जाए तेरे पीछे पीछे आए हम तो है दीवाने तेरे तेरा होना चाहे सीटी बजाए नखरे दिखाए सीटी बजाए नखरे दिखाए बीच सड़क में हर नाम मेरा पुकार ओ करके इशारे ओ लड़का നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സറിഞ്ഞ് നൃത്തം ചെയ്യാനും ചിരിക്കാനും പാട്ടുപാടാനും ഒക്കെ പറ്റട്ടെ, അതിനുള്ള ആരോഗ്യം ദൈവം നൽകട്ടെ എന്ന വലിയൊരു പ്രാർത്ഥനയോടെ till the next time we all meet, this is Comedy Stars season 2. നിങ്ങൾക്ക് റൊമാൻസ് വരില്ലേ? വായി ശരി. അപ്പൊ ആ വെയിറ്റുള്ള ഗ്യാസ് ഊറ്റി എടുത്ത് പുറത്തിങ്ങനെ വെച്ചോണ്ട് ഞാൻ ഇങ്ങനെ ഞാൻ ഇങ്ങനെ കണ്ട് റൊമാൻസ് കാണിച്ചായിരുന്നു. നടക്കില്ല. ഒരു ചെലന്തി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പാട്ടിന് പോട്ടറാ. അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ? എന്നെ കൊന്നിട്ട് എന്നെ ബാക്കി കഴിഞ്ഞു.
എത്ര ഗേൾഫ്രണ്ട് ബിഫോർ മാരേജ്? ഇല്ല. അയ്യോ.